മദേകബന്ധു മത്സംഗിൻ മത്പുരോ മന്മഹാദന മന്നിഷ്ടാരകമദ്ഭാഗ്യാമദാനന്ദാനമസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 19-ാം അധ്യായം ശ്ലോകം 25. സ്ക്രീന് കാണാതെ അല്ലേ? ഹരേ കൃഷ്ണ. കാണാം പ്രജി. ഹരേ കൃഷ്ണ. കാണാം. ഹരേ കൃഷ്ണ. 25-ാമത്തെ ശ്ലോകം. പിന്നെ കുറച്ച് വേഗത്തില് നിർത്തും. ടെമ്പിളിലെ പ്രഭുപാദ ഡിസേബിള് അവരുടെ ക്ലാസ് ആണ് ഇന്ന് 8 മണിക്ക്. ഗുരുദേവ് ദാസ് പ്രഭുജി. അപ്പൊ അവരുടെ ക്ലാസ് ഉണ്ട്. എല്ലാ മറ്റുള്ള ലാംഗ്വേജിലൊക്കെ ട്രാൻസ്ലേഷൻ ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടത്. അപ്പൊ കുറച്ച് വേഗത്തിൽ ഇന്ന് ക്ലാസ് നിർത്തും കേട്ടോ. എനിക്കും അമ്പലത്തിൽ പോവേണ്ടതായിട്ടുണ്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാപ്താമൃജാദീം തിഹയേ ജന്തവോ ജ്ഞാനക്രിയാദ്രവ്യകലാപസംവൃതാം നവയ്യതേരേന്ന പുനർഭവായതി ഭൂയോ വനൗകാ ഇവ യാന്തി ബന്ധനം. പ്രാപ്താമൃജാദീം തിഹയേ ജന്തവോ ജ്ഞാനക്രിയാദ്രവ്യകലാപസംവൃതാം നവയ്യതേരന്ന പുനർഭവായതി ഭൂയോ വനൗകാ ഇവ യാന്തി ബന്ധനം. പ്രാപ്താനുജാതിം തിഹയേ ജന്തവോ ജ്ഞാനക്രിയാദ്രവ്യ കലാപസംവൃതാം നവയ്യതേരൻ അപുനർഭവായതേ ഭൂയോ വനൗകാ ഇവ യാന്തി ബന്ധനം. കുറച്ച് ഇംഗ്ലീഷിൽ കുറച്ചുകൂടി ക്ലിയർ ആയിട്ടുണ്ട്, കൂടി കലർന്ന പോലെ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ 3-ാമത്തെ ലൈനി നവയ്യതേരൻ പുനർഭവായതേ. അപുനർ ചെല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാപ്താനൃചാദീം തിഹയേ ജന്തവോ ജ്ഞാനക്രിയാദ്രവ്യ കലാപസംവൃതാം നവയ്യേതരൻ അപുനർഭവായതേ ഭൂയോ വനൗകാ ഇവ യാന്തി ബന്ധനം. പ്രാപ്താനൃജാദീം തിഹയേ ജന്തവോ ജ്ഞാനക്രിയാദ്രവ്യ കലാപസംവൃതാം നവയ്യേതരൻ അപുനർഭവായതേ ഭൂയോ വനൗകാ ഇവ യാന്തി ബന്ധനം. കൃഷ്ണ.
ഹരേ കൃഷ്ണ. പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാപ്താ നൃജാതിം തിഹയേ ച ജന്തവോ ജ്ഞാനക്രിയാ ദ്രവ്യ കലാപ സംഹൃതാം നവൈയതേരൻ അപുനർഭവായതേ ഭൂയോ വനൗകാ ഇവ യാന്തി ബന്ധനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാലതി ശ്യാമദേവി ദാസി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാപ്താനൃജാതിം ഗുഹയേ ജന്തവോ ജ്ഞാനക്രിയാ ദ്രവ്യ കലാപ സംവൃതാം ന വൈദ്യതേരൻ അപുനർഭവായതേ യാന്തി ബന്ധനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാപ്താ നൃജാതിം ദിഹയേ ച ജന്തവോ ജ്ഞാനക്രിയാ ദ്രവ്യ കലാപ സംവൃതാം നവൈയതേരന്ന അപുനർഭവായതേ ഭൂയോ വനൗക ഇവ യാന്തി ബന്ധനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. പ്രാപ്ത നൃജാതിം തിഹയേ ച ജന്തവോ ജ്ഞാനക്രിയാ ദ്രവ്യ കലാപ സംവൃതാം ന വയ്യതേരൻ അപുനർഭവായതേ ഭൂയോ വനൗക ഇവ യാന്തി ബന്ധനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാപ്താനൃജാതിം തിഹയേ ച ജന്തവോ ജ്ഞാനക്രിയാ ദ്രവ്യ കലാപ സംവൃതാം ന വൈദ്യതേരന്ന പുനർഭവായതേ ഭൂയോ വനൗക ഇവ യാന്തി ബന്ധനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാപ്താ നൃജാതീൻ തികയേ ച ജന്തവോ ജ്ഞാനക്രിയാ ദ്രവ്യ കലാപ സംവൃതാം ന വൈയതേരൻ അപുനർഭവായതേ ഭൂയോ വനൗകാ ഇവ യാന്തി ബന്ധനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സിന്ധുസിക്ക മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാപ്താ നൃജാതി തിഹയേ ച ജന്തവോ ജ്ഞാനക്രിയാ ദ്രവ്യ കലാപ സംവൃതാ ന വയ്യതേരൻ അപുനർഭവായതേ ഭൂയോ വനൗക ഇവ യാന്തി ബന്ധനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സ്വാമിദാശി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാപ്ത സൃജാദ്യം ത്യുഹയേ ച ജന്തവോ ജ്ഞാനക്രിയ ദ്രവ്യ കലാപ സംവൃതാം നവൈയതേരൻ അപൂർണ ഭവായതേ ഭൂയോ വനൗക ഇവ യാന്തി ബന്ധനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ശാരദാ ശ്രീവാസനവി ദാസി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാപ്താ നൃജാതീൻ തിഹയേ ച ജന്തവോ ജ്ഞാനക്രിയാ ദ്രവ്യ കലാപ സംവൃതാം ന വൈയതേരൻ അപുനർഭവായതേ ഭൂയോ വനൗകോ ഇവ യാന്തി ബന്ധനം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. അനിതാ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാപ്താ നൃജാതിം തിഹയേ ച ജന്തവോ ജ്ഞാനക്രിയാ ദ്രവ്യ കലാപ സംവൃതാം ന വൈയതേരൻ അപുനർഭവായതേ ഭൂയോ വനൗക ഇവ യാന്തി ബന്ധനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നായർ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാപ്ത നൃജാതീം ദ്വികയേ ച ജന്തവോ ജ്ഞാനക്രിയാ ദ്രവ്യ കലാപ സംവൃതാം
ന വയ്യതേരന്ന പുനർഭവായതേ ഭൂയോ വനൗകാ ഇവ യാന്തി ബന്ധനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ട്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാപ്താൻ ഋചാതിത്തുഹി യേ ജഗന്ധവോ ജ്ഞാനക്രിയാ ദ്രവ്യകലാപ സംവൃതാം നവയ്യതേരന്ന പുനർഭവയതി ഭൂയോ വനൗക ഇവ യാന്തി ബന്ധനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാപ്ത നൃജാതിം തിഹയേ ച ജന്തവോ ജ്ഞാനക്രിയാ ദ്രവ്യ കലാപ സംഭ്രതാം നവൈയതേരന്ന പുനർഭവായതേ ഭൂയോ വനൗക ഇവ യാന്തി ബന്ധനം. ഹരേ കൃഷ്ണ പ്രഭുജി. മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാപ്താന്ത്രജാതിം തിഹയേ ജഗന്ധവോ ജ്ഞാനക്രിയാ ദ്രവ്യ കലാപ സംഭൃതാം നവയ്യതേരന്ന പുനർഭവായതേ ഭൂയോ വനൗക ഇവ യാന്തി ബന്ധനം. ഹരേ കൃഷ്ണ. മാതാജി. കൃഷ്ണ. ഞാൻ വെയിറ്റ് ചെയ്തോളാം. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാപ്താൻ ഋചാതിം തിഹയേ ച ജന്തവോ ജ്ഞാനക്രിയാദ്രവ്യ കലാപ സംവൃതാം നവയ്യതേരന്ന പുനർഭവായതേ ഭൂയോ വനൗകോ ഇവ യാന്തി ബന്ധനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. ഓ നമോ ഭഗവതേ വാസുദേവായ. പ്രാപ്താന്തർജാതിം തിഹയേ ച ജന്തവോ ജ്ഞാനക്രിയാ ദ്രവ്യ കലാപ സംവൃതാം നവയ്യതേരന്ന പുനർഭവായതേ ഭൂയോ വനൗകാ ഇവ യാന്തി ബന്ധനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചില നമുക്ക് ഇതിന്റെ വർത്തനം പറയാം. ഒരുവനെ ജ്ഞാനത്തിന്റെയും കർമ്മത്തിന്റെയും ഫലങ്ങളിൽ നിന്നും മുക്തമായ ഭക്തിയുത സേവന നിർവഹണത്തിന് ഉചിതമായ സ്ഥലവും സാഹചര്യങ്ങളും ഭാരതവർഷഭൂമി വാഗ്ദാനം ചെയ്തു. ഒരുവനെ ഈ ഭാരതവർഷഭൂമിയിൽ സങ്കീർത്തന യജ്ഞം അനുഷ്ഠിക്കുന്നതിന് ശുദ്ധമായ ഇന്ദ്രിയാവയവങ്ങളോടെ ഒരു മനുഷ്യ ശരീരം ലഭ്യമായാൽ ആ അവസരം ഉപയോഗിച്ച് ഭക്തിയുത സേവനം സ്വീകരിക്കാത്ത പക്ഷം അവൻ തീർച്ചയായും സ്വതന്ത്രരാക്കപ്പെട്ട ശേഷം അശ്രദ്ധയോടെ വിഹരിച്ചു നടന്ന് അവസാനം വീണ്ടും ഒരു വേട്ടക്കാരന്റെ ബന്ധനത്തിൽ അകപ്പെടുന്ന വന്യമൃഗങ്ങളെയും പക്ഷികളെയും പോലെ ആയിത്തീരും. ഈ ഭാരതവർഷഭൂമിയിൽ ഒരുവന് ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം ഉൾപ്പെടുന്ന സങ്കീർത്തന യജ്ഞം നിഷ്പ്രയാസം നിർവഹിക്കുവാൻ കഴിയും. അല്ലെങ്കിൽ അവന് സ്മരണം, വന്ദനം, അർച്ചനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം പോലെ ഇതര രീതികളിലുള്ള ഭക്തിയുത സേവനവും അനുഷ്ഠിക്കാം. ഭാരതവർഷത്തിൽ ഒരാൾക്ക് ധാരാളം വിശുദ്ധ സ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള അവസരമുണ്ട്. പ്രത്യേകിച്ചും മറ്റൊരാഗ്രഹവുമില്ലാത്ത ധാരാളം പരിശുദ്ധ ഭക്തന്മാർ ഭക്തിയുത സേവനം നിർവഹിക്കും. അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനകർമാദി അനാമം. ചൈതന്യ മഹാപ്രഭുവിന്റെയും ശ്രീകൃഷ്ണ ഭഗവാന്റെയും ജന്മസ്ഥലങ്ങളായ നവദ്വീപിലും വൃന്ദാവനത്തിലും അപ്രകാരം അവന് ഭൗതിക അവസ്ഥകളുടെ ബന്ധനത്തിൽ നിന്നും മുക്തനാകാൻ കഴിയും. ജ്ഞാനമാർഗവും കർമ്മമാർഗവും പോലുള്ള ഇതര മാർഗങ്ങൾ അത്രയ്ക്ക് പ്രയോജനകരങ്ങളല്ല. പുണ്യകർമ്മങ്ങളിലൂടെ ഒരാൾക്ക് ഉന്നത ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടാൻ കഴിയും. മോഹാപോഹ ജ്ഞാനത്തിലൂടെ ഒരാൾക്ക് ബ്രഹ്മാസ്തിത്വത്തിൽ അലിഞ്ഞു ചേരാനും കഴിയും. പക്ഷേ അവയൊന്നും യഥാർത്ഥ നേട്ടങ്ങളല്ല. കാരണം ബ്രഹ്മത്തിൽ അലിഞ്ഞു ചേർന്നവന് ആ മുക്താവസ്ഥയിൽ നിന്നും സ്വർഗീയ ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെട്ടവനെ അവിടെ നിന്നും തീർച്ചയായും വീണ്ടും താഴേക്ക് വരണം. ഒരുവൻ ഭവനത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോവാൻ യത്നിക്കണം.
യാന്തിമത്യാജനോപിമാം. അല്ലാത്ത പക്ഷം മനുഷ്യ ജീവിതം വന്യമൃഗങ്ങളുടെ ജീവിതവും തമ്മിൽ ഒരു വ്യത്യാസമില്ല. മൃഗങ്ങൾക്കും പക്ഷികൾക്കും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അവയുടെ ജന്മം ഹീനമാകിയാൽ അവയ്ക്ക് വിനിയോഗിക്കുവാൻ കഴിയുന്നില്ല. ഭാരതവർഷ ഭൂമിയിൽ ജന്മമെടുക്കുന്ന ഒരു മനുഷ്യജീവി ഇവിടെ ലഭ്യമാകുന്ന എല്ലാ സൗകര്യങ്ങളും പ്രയോജനപ്പെടുത്തി പരിപൂർണമായ ഉണർവുള്ള ഒരു ഭക്തനായി തീരുകയും ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്യണം. കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തന വിഷയം ഇതാണ്. ഭാരതവർഷത്തിലല്ലാത്ത മറ്റു സ്ഥലങ്ങളിലുള്ള ജനങ്ങൾക്ക് ഭൗതിക ആസ്വാദനത്തിനുള്ള സൗകര്യങ്ങളുണ്ട്. പക്ഷേ അവർക്ക് കൃഷ്ണാബോധം സ്വീകരിക്കുവാനുള്ള സൗകര്യങ്ങളില്ല. അതുകൊണ്ട് ഭാരതവർഷത്തിൽ ജനിക്കുന്ന ഒരു വ്യക്തി ആദ്യം തന്നെ നിർബന്ധമായും താൻ കൃഷ്ണന്റെ അവിഭാജ്യ ഘടകമാണെന്ന് സ്വയം ബോധ്യം വരുത്തുകയും കൃഷ്ണാബോധം സ്വീകരിച്ചതിന് ശേഷം നിർബന്ധമായും ഈ ജ്ഞാനം ലോകമെമ്പാടും വിതരണം ചെയ്യണമെന്ന് ചൈതന്യ മഹാപ്രഭു ഉപദേശിച്ചിട്ടുണ്ട്. അടുത്ത 26-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ജൈ ശ്രദ്ധയാ ബർഹിഷി ഭാഗശോഹവീർ നിരുക്തമിഷ്ടം വിധിമന്ത്രവസ്തുതഃ ഏകപൃഥഗ്നാമപി രാഹുതോ മുദാ കൃഷ്ണാദിപൂർണഃ സ്വയമാശിഷാം പ്രഭുഃ. യൈത് ശ്രദ്ധയാ ബർഹിഷി ഭാഗശോഹവീർ നിരുക്തമിഷ്ടം വിധിമന്ത്രവസ്തുതഃ ഏകപൃഥഗ്നാമപി രാഹുതോ മുദാ കൃഷ്ണാദിപൂർണ സ്വയമാശിഷാം പ്രഭു. ഹരേ കൃഷ്ണ. ശോഭാവിദ്യമ്മ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യയേ ശ്രദ്ധയാ ബർഹിഷി ഭാഗശോഹവിർ നിരുക്തമിഷ്ടം വിധിമന്ത്രവസ്തുതഃ ഏകപ്രദംഗനാഭ അഭിരാഹുതോ മുദാ കൃഷ്ണാദിപൂർണ സ്വയമാശിഷാം പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ശോഭാപ്രതി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഐ ശ്രദ്ധയാ ബർഹിഷി ഭാഗശോഹവീർ വിധിമന്ത്രവസ്തുതഃ ഏകപ്രദഗ്നാഭിരാഹുതോ മുദാ കൃഷ്ണാദിപൂർണ സ്വയം വിഷ്ണും പ്രഭു. ഹരേ കൃഷ്ണ. സാവിത്രി മിശ്രി ദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ജൈ ശ്രദ്ധയാ ബർഹിഷി ഭാഗശോഹവിർ നിരുക്തമിഷ്ടം വിധിമന്ത്രവസ്തുതഃ ഏകപൃഥഗ്നാമപി രാഹുതോ മുദാ കൃഷ്ണാദിപൂർണ സ്വയമാശിഷാം പ്രഭുഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. വത്സലാബാലൻ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഐ ശ്രദ്ധയാ ബർഹിഷി ഭാഗശോഹവീർ നിരുക്തമിഷ്ടം വിധിമന്ത്രവസ്തുതഃ ഏകപൃഥഗ്നാ അഭിരാഹുതോ മുദാ ഗൃഹ്ണാദിപൂർണ സ്വയമാശിഷാം പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യൈ ശ്രദ്ധയാ ബർഹിഷി ഭാഗശോഹവിർ നിരുക്തമിഷ്ടം വിധിമന്ത്രവസ്തുതഃ ഏകപൃഥഗ്നാമഭിരാഹുതോ മുദാ കൃഷ്ണാദിപൂർണ സ്വയമാശിഷാം പ്രഭുഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയശ്രീ മാതാജി ചൊല്ലിക്കൊള്ളു.
हरे कृष्णा प्रभु जी, प्रणामम प्रभु जी। प्रणाम। ओम नमो भगवते वासुदेवाय। ययि श्रद्धया बर्हिषि भागशो हविर्निरुक्तमिष्टं विधिमन्त्रवस्तुतः एकप्रज्ञामपि राहुदो मुधा गृह्णाति पूर्णस्वयमाशिषां प्रभुः। हरे कृष्ण। हरे कृष्ण। हरे कृष्ण प्रभु। यैः श्रद्धया बर्हिषि भागशो हविर्निरुक्तमिष्टं विधिमन्त्रवस्तुतः एकः पृथङ् नामभिराहुदो मुदा गृह्णाति पूर्णः स्वयमाशिषां प्रभु। हरे कृष्ण। हरे कृष्ण। यदि माता जी। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। ययि श्रद्धया बर्हिषि भागशो हविर्निरुक्तमिष्टं विधिमन्त्रवस्तुतः एकपृथक् नामभिराहुदो मुदा गृह्णाति पूर्णः स्वयमाशिषां प्रभु। हरे कृष्ण प्रभु जी। गीतासी माता जी। हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। यैः श्रद्धया बर्हिषि भागशो हविर्निरुक्तमिष्टं विधिमन्त्रवस्तुतः एकपृथक् नामभिराहुतो मुदा गृह्णाति पूर्ण स्वयमाशिषां प्रभुः। हरे कृष्ण प्रभु जी। हरे गीता टी माता जी। हरे कृष्णा प्रभु जी। हरे ओम नमो भगवते वासुदेवाय। यैः श्रद्धया बर्हिषि भागशो हविः निरुक्तमिष्टं विधिमन्त्रवस्तुतः एकप्रदं नामभिराहुदो मुदा गृह्णाति पूर्णा स्वयमाशिषां प्रभुः। हरे कृष्णा प्रभु जी। हरे कृष्ण। श्री जय माता जी। चलिए। हरे कृष्ण। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। ये श्रद्धया बर्हिषि भागशो हविर्निरुक्तमिष्टं विधिमन्त्रवस्तुतः एकपृथङ् नामभिराहुदो मुदा गृह्णाति पूर्णः स्वयमाशिषां प्रभुः। हरे कृष्ण प्रभु। വിവർത്തനം ഭാഗത്ത് നോക്കാം. വിവർത്തനം ഭാഗത്ത് സംസ്കൃത പ്രഭുപാദം ചെയ്യും. ഇന്ത്യയിൽ അഥവാ ഭാരതവർഷത്തിൽ വിവിധ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിന് പരമോന്നതനായ ഭഗവാനാൽ നിയോഗിക്കപ്പെട്ടിട്ടുള്ള വിവിധ രീതികളിൽ ആരാധിക്കപ്പെടുന്ന ഇന്ദ്രൻ, ചന്ദ്രൻ, സൂര്യൻ മുതലായവരെ പോലുള്ള നിരവധി ദേവന്മാരെ ആരാധിക്കുന്ന ധാരാളം ആളുകളുണ്ട്. സകല ദേവന്മാരും പരമോന്നതനായ ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളാണെന്ന പരിഗണനയിൽ ആരാധകർ അവരുടെ തർപ്പണങ്ങൾ ദേവന്മാർക്ക് സമർപ്പിക്കും. ആകയാൽ ദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ അവരുടെ അർപ്പണങ്ങൾ സ്വീകരിക്കുകയും ക്രമേണ അവരുടെ അഭിലാഷങ്ങൾ പൂർത്തിയാക്കി അവരെ ഭക്തി സേവനത്തിന്റെ യഥാർത്ഥ നിലവാരത്തിലേക്ക് ഉയർത്തുകയും ചെയ്യും. ഭഗവാൻ സമ്പൂർണനാകിയാൽ തൻ്റെ അതീന്ദ്രിയ ശരീരത്തിന്റെ ഒരു ഭാഗം മാത്രമേ ആരാധകർ ആരാധിച്ചിട്ടുള്ളൂ എങ്കിലും അദ്ദേഹം അവർ അഭിലഷിച്ച അനുഗ്രഹങ്ങൾ നൽകുന്നു. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സാംസ്കൃത പ്രഭുപാദ. ഭഗവത്ഗീത 9:13 ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നു, മഹാത്മാനസ്തു മാം പാർത്ഥ ദേവീം പ്രകൃതിമാശ്രിതാ ഭജന്ത്യനന്യ മനസോ നാത്വാ ഭൂതാദിമവ്യയം. അല്ലയോ പൃഥുവിന്റെ പുത്ര, വ്യാമോഹമിതരല്ലാത്ത മഹാത്മാക്കൾ ദൈവിക പ്രകൃതിയുടെ സംരക്ഷണത്തിലാണ് ഞാൻ എല്ലാറ്റിന്റെയും മൂലകാരണവും അക്ഷയനുമായ പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനാണെന്ന് അറിയുന്നതിനാൽ അവർ പൂർണ്ണമായും ഭക്തിത സേവനത്തിൽ മുഴുകുന്നു. മഹാത്മാക്കൾ, ഔന്നിത്യമാർന്ന ഭക്തജനങ്ങൾ പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനെ മാത്രം ആരാധിക്കുന്നു. മറ്റുള്ളവർ
എങ്ങനെ തന്നെ ആയാലും മഹാത്മാക്കളാണെന്ന് ചിലപ്പോൾ വിളിക്കപ്പെടുന്നവർ ഭഗവാനെ ഏകത്വേന പൃഥക്വേന ആരാധിക്കുന്നു. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ അവർ ദേവന്മാരെ കൃഷ്ണന്റെ വിവിധ ഭാഗങ്ങളായി സ്വീകരിച്ച് വിവിധ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ആരാധിക്കുന്നു. ദേവന്മാരുടെ ഭക്തന്മാർക്ക് ആ വിധത്തിൽ അവർ അഭിലഷിച്ച ഫലങ്ങൾ കൃഷ്ണനാൽ നൽകപ്പെടുമെങ്കിലും ഭഗവത്ഗീതയിൽ അവരെ കൃതജ്ഞാന അല്പബുദ്ധികൾ എന്ന് വിളിച്ചിരിക്കുന്നു. കൃഷ്ണൻ ഒരിക്കലും തന്റെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലൂടെ പരോക്ഷമായി ആരാധിക്കപ്പെടാൻ ഇച്ഛിക്കുന്നില്ല. കൃഷ്ണന് നേരിട്ടുള്ള ഭക്തിത സേവനം വേണം. അതിനാൽ ശ്രീമദ് ഭാഗവത്തിൽ ശുപാർശ ചെയ്തിട്ടുള്ളതുപോലെ തീവ്രേണ ഭക്തിയോഗേന യജേതേ പുരുഷം പരം. ഒരുവൻ ഉറച്ച ഭക്തിത സേവനത്തിലൂടെ കൃഷ്ണ ഭഗവാനെ നേരിട്ട് ആരാധിക്കുന്ന പക്ഷം അവൻ വളരെ വേഗം അതീന്ദ്രിയ തലത്തിലേക്ക് വരുന്നു. എന്നിരുന്നാലും ഭഗവാന്റെ വിവിധ ഭാഗങ്ങളായ ദേവന്മാരെ ആരാധിക്കുന്ന ഭക്തന്മാർക്ക് അവർ ആഗ്രഹിക്കുന്ന അനുഗ്രഹങ്ങൾ ലഭിക്കും. എന്തുകൊണ്ടെന്നാൽ എല്ലാ അനുഗ്രഹങ്ങളുടെയും യഥാർത്ഥ യജമാനൻ ഭഗവാനാണ്. ഒരുവനെ ഒരു പ്രത്യേക വരം വേണമെന്നുണ്ടെങ്കിൽ അത് നൽകുവാനും ഭഗവാനെ ഒരു പ്രയാസം. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതി ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാലേ കൃഷ്ണായ കൃഷ്ണ ഭക്തായ നമഃ. ശ്രീ പ്രഭുപാദ് की जय, गुरु महाराज की जय. निताय गौर प्रेमानंदे. हरे कृष्ण हरे कृष्ण. ഇന്നലെ അവസാനമായിട്ട് നമ്മൾ നോക്കിയ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ബുദ്ധിമാനായ ഒരു വ്യക്തിക്ക് അത്യുന്നത ലോകത്തിലായാൽ പോലും അവിടെ പരമതി പുരുഷനായ ഭഗവാനുമായി ബന്ധപ്പെട്ട് വിഷയങ്ങളുടെ പരിശുദ്ധ ഗംഗാപ്രവാഹമില്ലെങ്കിൽ, അത്തരമൊരു പുണ്യനദിയുടെ തീരങ്ങളിൽ ഭക്തി സേവനങ്ങൾ മുഴുകുന്ന ഭക്തന്മാരില്ലെങ്കിൽ, അവിടെ ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുന്നുള്ള സങ്കീർത്തന യജ്ഞങ്ങളില്ലെങ്കിൽ ആ സ്ഥലത്തോട് യാതൊരു താല്പര്യം ഉണ്ടാവില്ല എന്ന്. ഇപ്പൊ നേരത്തെ പറഞ്ഞ ഉപരിലോകങ്ങളിലൊക്കെ അല്ലെ ദേവന്മാര് പറയുന്നു, ഞങ്ങള് മനുഷ്യരെ വെച്ചിട്ട് നോക്കുമ്പോൾ കലിയുഗത്തിൽ ഭാരതവർഷത്തിലുള്ള മനുഷ്യരെ വെച്ച് നോക്കുമ്പോൾ നമ്മള് ഭാഗ്യഹീനരാണ്. അവരെത്രമാത്രം ഭാഗ്യവാന്മാരാണ്. കലിയുഗത്തില് മനുഷ്യരായിട്ടുള്ള ജനിച്ചിട്ടുള്ളവരുള്ള അവരൊക്കെ ആ കർമ്മഫലങ്ങളൊക്കെ തീർത്ത് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കും അല്ലെ. അപ്പോ അതുകൊണ്ട് ദേവന്മാരെന്താ പറയുന്നത്? ബുദ്ധിമാനായിട്ടുള്ള ഒരാൾ വ്യക്തി ഉപരിലോകങ്ങളിലൊന്നും നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല. എവിടെയാണോ ഭഗവാന്റെ ഭക്തന്മാരുള്ളത്, എവിടെയാണോ ഭഗവാന്റെ സത്കഥകൾ ചർച്ച ചെയ്യുന്നത് അല്ലെ, അവിടമാണ് അവർക്ക് ഇഷ്ടം എന്ന് പറയും. ഭഗവാനെ എന്താ പറയുക, നേരത്തെ പറഞ്ഞു സ്വർഗലോകങ്ങളിൽ ഉപരിലോകങ്ങളിലുള്ളവർക്കൊന്നും ദേവന്മാർക്കൊന്നും ഭഗവാനെ എപ്പോഴും സ്മരിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? അവിടെ ഇന്ദ്രിയാസ്വാദനത്തിനുള്ള സൗകര്യങ്ങൾ കൂടുതലാണ്. അവരാഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഇവിടെ ഭാരതഭൂമിയിൽ വന്നിട്ട് ജനിക്കുവാനായിട്ട്. അപ്പൊ അവരൊക്കെ ഭഗവാന്റെ സേവകർ തന്നെയാണ്. എങ്കിലും അവരും ആഗ്രഹിക്കുന്നു എല്ലാ കർമ്മഫലങ്ങളും തീർത്തിട്ട് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട്. അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ, ഈ വിശ്വപ്രപഞ്ചത്തിലെ ശ്രേഷ്ഠമായിട്ടുള്ള സ്ഥലം പറയുകയുണ്ടായി ശ്രീ പ്രഭുപാദൻ അല്ലെ. ഏതാണ് ഈ വിശ്വപ്രപഞ്ചത്തിലെ ഏറ്റവും
ശ്രേഷ്ഠമായിട്ടുള്ള സ്ഥലം മായാപുരം. അതെ, ഭാരതഭൂമിയാണ് ഏറ്റവും മഹത്തരമായിട്ടുള്ള സ്ഥലം. ആ ഭാരതവർഷത്തിലെ ബംഗാളിലെ നദിയ ജില്ലയിലെ മായാപൂരിലെ നവദ്വീപ് അല്ലെ, അവിടെയാണ് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ ഭക്തന്മാർക്ക് കാരുണ്യം നൽകുവാനായിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചിട്ടുള്ളത്, ഹരിനാമ സങ്കീർത്തനം ആരംഭിച്ചിട്ടുള്ളത് അല്ലെ. പരം വിജയതേ ശ്രീകൃഷ്ണ സങ്കീർത്തനം എന്ന് പറയും. ഈ സങ്കീർത്തന പ്രസ്ഥാനം, നമ്മുടെ പ്രസ്ഥാനം എന്താണ്? നാമസങ്കീർത്തന പ്രസ്ഥാനമാണ്. ഇത് പ്രഭുപാദരല്ല, പ്രഭുപാദരെ അത് തുടർന്ന് കൊണ്ടുവന്നു എന്നേ ഉള്ളൂ. ഇത് യഥാർത്ഥത്തിൽ തുടങ്ങി വെച്ചിട്ടുള്ളത് ആരാണ്? സാക്ഷാൽ ഭഗവാൻ തന്നെ അല്ലെ. ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചത്. ആ ശ്രീ ചൈതന്യ മഹാപ്രഭു തുടങ്ങി വെച്ചിട്ടുള്ളതാണ് ഈ സങ്കീർത്തന പ്രസ്ഥാനം. അതുകൊണ്ട് തന്നെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സ്ഥലം, ഈ സങ്കീർത്തന പ്രസ്ഥാനം ആരംഭിച്ചിട്ടുള്ളത്, ഇതിന് തുടക്കം കുറിച്ചിട്ടുള്ളത് അവിടെ വെച്ചാണ്. നമ്മൾ നിമായിയുടെ കുട്ടിക്കാലത്തെ ലീലകളൊക്കെ ചർച്ച ചെയ്യുകയുണ്ടായി അല്ലെ. അപ്പോ തുടക്കത്തിൽ മുതലേ ആൾക്കാരെ കൊണ്ട് ഹരിനാമം ജപിപ്പിക്കലായിരുന്നു ജോലി അല്ലെ. എന്നാണ് നിർത്താതെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ അടുത്ത വീടുകളിലെ ആളൊക്കെ വന്നിട്ട് ഹരി ഹരി എന്ന് പറയുമ്പോഴേ കരച്ചിൽ നിർത്തും അല്ലെ. വീണ്ടും കരയും. അപ്പോൾ ആദ്യം വീണ്ടും ഹരി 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 എന്ന് പറയുമ്പോഴേ വീണ്ടും കരച്ചിൽ നിർത്തും അല്ലെ. അങ്ങനെ നേരത്തെ തന്നെ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ആൾക്കാരെ കൊണ്ട് നാമം ജപിപ്പിക്കുവാൻ തുടങ്ങിയിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സ്ഥലമാണ് അല്ലെ. ഇപ്പൊക്കെ പോകണ്ടേ ഇവിടെ ശ്രേഷ്ഠമായിട്ടുള്ള സ്ഥലത്ത് അല്ലെ. അത്രയും കാരുണ്യമാണ് അവിടെ എന്ന് പറയുന്നത്. ഔദാര്യധാമാണെന്ന് പറയും. ഔദാര്യധാം, അത്രയും കാരുണ്യം, മഹാപ്രഭുവിന്റെ കാരുണ്യം. അവിടെ യാതൊരു ഒഫൻസും മഹാപ്രഭു എടുക്കില്ല എന്ന്. ഇപ്പോ നേരത്തെ അവസാനമായിട്ട് നോക്കിയല്ലേ, ഭഗവാന്റെ ഭക്തന്മാരില്ലാത്ത, ഭഗവാന്റെ ഭാഗവതം കേൾക്കാതെ അല്ലെങ്കിൽ ഭഗവാന്റെ തിരുനാമ സങ്കീർത്തനം ചെയ്യാതെ, ഭക്തിത സേവനങ്ങളൊക്കെ ചെയ്യാതെ ഒരു ലോകത്തിൽ ജീവിക്കുന്നതിലും നല്ലത് എന്താണ്? അമ്മയുടെ ഗർഭപാത്രത്തിൽ തന്നെ കഴിയുന്നതാണ്. അവിടുന്നെങ്കിലും ഭഗവാനെ കുറിച്ച് ഓർക്കാൻ സാധിക്കുന്നത് എന്നാണ് പറയുന്നത് അല്ലെ. ആ ഗർഭപാത്രത്തിൽ തല കീഴായിട്ട് അത്രയും ബുദ്ധിമുട്ടിയിട്ട് കിടക്കുന്ന ആ കുട്ടിക്ക് ഭഗവാനെ ഓർക്കാനായിട്ട് സാധിക്കുന്നു, ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കും. എന്നാൽ എല്ലാ സുഖ സൗകര്യങ്ങളുമുള്ള സ്വർഗലോകങ്ങളിലാണ് വസിക്കുന്നതെങ്കിലും അവിടെ ഭഗവാനെ ഓർക്കാൻ പറ്റുന്നില്ലെങ്കിൽ അത്രയും ദൗർഭാഗ്യകരമാണെന്ന് പറയുന്നത്. അതിലും നല്ലത് ആ കുട്ടിയുടെ ജീവിതമാണ്, അവിടെ വെച്ചിട്ട് ഭഗവാനെ ഓർക്കാനായിട്ട് സാധിക്കുന്നു എന്ന് പറയും. പ്രഭാതർ പറയുന്നു, ഒരുവന് മാതാവിന്റെ ഗർഭപാത്രത്തിന്റെ വായു കയറാത്ത അറയിൽ ചുരുണ്ടു കൂടി കിടക്കുമ്പോൾ കുറഞ്ഞ പക്ഷം ഭഗവാന്റെ പാദപങ്കജങ്ങൾ സ്മരിക്കാനെങ്കിലും കഴിയുന്നതിനാൽ അവിടെ കിടക്കാൻ കഴിയുന്നതാണ്. ഭഗവാന്റെ പാദപങ്കജങ്ങൾ സ്മരിക്കുവാൻ അവസരമില്ലാത്ത ഒരു സ്ഥലത്ത് ജീവിക്കുന്നതിനേക്കാൾ നന്നത്. അത്തരം ശപിക്കപ്പെട്ട ഒരു സ്ഥലത്ത് ജനിക്കുവാൻ അനുവദിക്കപ്പെടരുത് എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോ ശ്രീലപ്രഭുപാദരെ എവിടേക്കും പോയിട്ടില്ല പറയുന്നു. ശ്രീലപ്രഭുപാദരുടെ ശിഷ്യന്മാരൊക്കെ പറയുന്നു, പ്രഭുപാദരെ എവിടെയാണ്? അധമ ലോകങ്ങളിലേക്ക് പോയിട്ടാണുള്ളത്. അവിടെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാൻ, അവിടെയുള്ളവരെയും ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് എന്ന് പറയും. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാവരുടെ അടുത്തും കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാൻ. അതുകൊണ്ട് എന്താണ്, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി. ഇന്ന് ലോകത്തില് എവിടെ പോയാലും അവിടെയൊക്കെ രാധാകൃഷ്ണന്മാർക്ക് അല്ലെങ്കിൽ ഇസ്കോണിൻ്റെതായിട്ടുള്ള ക്ഷേത്രങ്ങൾ കാണാം, ധാരാളം ഭക്തന്മാരെ കാണാം. അവിടെയൊക്കെ ഭഗവാന്റെ തിരുനാമ സങ്കീർത്തനം ജപിക്കുന്നു അല്ലെ, കീർത്തനം ചെയ്യുന്നു, നാമം ജപിക്കുന്നു, ഭാഗവതം പാരായണം ചെയ്യുന്നു, കേൾക്കുന്നു. ഇതൊക്കെ എല്ലാ ലോകത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും നടന്നുകൊണ്ടേയിരിക്കും അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭു അന്ന് പ്രവേശിച്ചിട്ടുള്ളതാണ് അല്ലെ. ഭഗവാന്റെ ദിവ്യനാമം, ഭഗവാന്റെ സന്ദേശങ്ങള് വൃത്തിവിത്യാച്ചേ നഗരാതിഗ്രാം സർവത്ര പ്രചാർ ഹോയ് മോരനാം. ലോകത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും ഭഗവാന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കപ്പെടും, ഭഗവാന്റെ തിരുനാമം പ്രചരിപ്പിക്കപ്പെടും എന്ന് അല്ലെ. അതിനായിട്ട് ആരാണ്? ഒരു സേനാപതി നായകൻ വരും, എന്റെ സേനാപതി നായകൻ. അതാണ് ശ്രീലപ്രഭുപാദ്. ശ്രീലപ്രഭുപാദർ വന്നിട്ട് ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയുണ്ടായി അല്ലെ. ആ 11 വർഷത്തിനിടയിൽ 14 പ്രാവശ്യം ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയുണ്ടായി. 70-ാമത്തെ വയസ്സിൽ പോയിട്ട്
എന്തിനേറെ പട്ടിമാംസം തിന്നുന്ന ചണ്ടാളന്മാർ എന്ന് പറയും, നായ് മാംസം ഭക്ഷിക്കുന്നത്. ഇപ്പോഴും അങ്ങനെയുള്ളവർക്ക് ആൾക്കാരൊക്കെ ഉണ്ട്. ഫിലിപ്പീൻസിലൊക്കെ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള പലഹാരമാണ് പട്ടിമാംസം. ഗൾഫിലൊക്കെ അവരെ വേറെ തന്നെ നോട്ട് ചെയ്യും. എന്താ വെച്ച് കഴിഞ്ഞാൽ അവര് വീടുകളിൽ വളർത്തുന്ന നായ്ക്കളൊന്നും കാണാതായി കഴിഞ്ഞാൽ അവരതിനെ അടിച്ചു കൊണ്ടുപോയിട്ടുണ്ടാവും. അപ്പൊ അവര് അങ്ങനെയുള്ള പട്ടികളൊക്കെ അവിടെ വളർത്തുന്നവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കും, ഇവരെ അടിച്ചു കൊണ്ടുപോകും. അപ്പൊ അവർക്ക് അത്രയും ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ പട്ടിമാംസം തിന്ന് അല്ലെ അങ്ങനെയുള്ള ചണ്ടാളന്മാര് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോലും കൃഷ്ണാബോധം പ്രചരിപ്പിക്കേണ്ട. ഫിലിപ്പീൻസിലൊക്കെ അവിടെയൊക്കെ ധാരാളം ഭക്തന്മാരുണ്ട്, അവിടെയൊക്കെ ക്ഷേത്രങ്ങളുണ്ട്. കൃഷ്ണാബോധം നല്ല രീതിയിൽ അവിടെയൊക്കെ അനുഷ്ഠിച്ചു പോരുന്നു. അപ്പോ ഈ ഭൂമുഖത്ത് ഒട്ടുമുക്കാൽ എല്ലാ രാജ്യങ്ങളിലും കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന് ക്ഷേത്രങ്ങളും ഭക്തന്മാരും. ചെറിയ 1-2 സ്ഥലങ്ങൾ അവിടെയൊക്കെ അത്രയും പാപികളായിട്ടുള്ളവരെ ഉത്തര കൊറിയൊക്കെ പോലുള്ള അങ്ങനെ കുറച്ച് ചെറിയ സ്ഥലങ്ങളിൽ മാത്രം ഇല്ല എന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവര് തീരെ അനുവദിക്കില്ല. അവരത്രയും എന്താ പറയാ ശിരസ് കാണില്ല. അപ്പോ അവിടെ അത്രയും പാപികളായിട്ടില്ല. അതുകൊണ്ട് അവിടെ കൃഷ്ണാബോധമില്ല. അവര് ഒരു ഗുഹയിൽ കൂടിയിട്ട് നമുക്ക് സൂര്യനെ കാണണ്ട എന്ന് പറഞ്ഞ വെളിച്ചം വേണ്ട എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല അല്ലെ. അപ്പൊ അങ്ങനെ അത്രയും സ്ഥലങ്ങളിൽ മാത്രമേ ഇല്ലാതുള്ളൂ. ബാക്കിയുള്ള പല സ്ഥലങ്ങളിലും ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും അവിടെയൊക്കെ ഇസ്കോണിന് ക്ഷേത്രങ്ങളുണ്ട്, ധാരാളം ഭക്തന്മാരൊക്കെ. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ലോകത്തിന്റെ ഏത് കോണിലുള്ള ആൾക്കും കൃഷ്ണാബോധം പരിശീലിക്കുവാനായിട്ടുള്ള സൗകര്യങ്ങൾ ശ്രീല പ്രഭുപാദർ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ ശ്രീല പ്രഭുപാദരുടെ ശിഷ്യന്മാരൊക്കെ ഒരുക്കിയിട്ടുണ്ട് എല്ലായിടത്തും. ശ്രീല പ്രഭുപാദരുടെ ആ കാലഘട്ടത്തിലാണ് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളായിട്ടുള്ള ചൈനയിലും റഷ്യയിലും, അന്ന് സോവിയറ്റ് യൂണിയൻ, റഷ്യ, അതൊക്കെ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളായിരുന്നു. അവിടെയൊക്കെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നത്. അവിടെയൊക്കെ അത്രയും പ്രയാസപ്പെട്ടിട്ടാണ് ഭക്തന്മാര് കൃഷ്ണാബോധം പ്രചരിപ്പിച്ചത്. അതിനൊക്കെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നവരെ പിടിച്ചിട്ട് ജയിലിലടക്കുക, അവരെ ക്രൂരമായിട്ട് പീഡിപ്പിക്കുക, ഭഗവത്ഗീതയൊക്കെ കത്തിച്ചു കളയുക, അങ്ങനെയുള്ള ധാരാളം കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് നമുക്കറിയാം ഇന്ന് റഷ്യയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഡിവോട്ടീസ് വരുന്നത്. യങ് ആയിട്ടുള്ള യുവാക്കളായിട്ടുള്ള ആൾക്കാർ. അവരൊക്കെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. അവരൊക്കെ തലയൊക്കെ മുണ്ടനം ചെയ്ത് ശിഖയൊക്കെ വെച്ചിട്ട് ബ്രഹ്മചാരികളായിട്ട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ട് അവരുടെ ജീവിതം മാറ്റി വെച്ചു. ധാരാളം ഭക്തന്മാരെ കാണാം. മായാപ്പൂരായാലും വൃന്ദാവനത്തിലായാലും. ഇവിടെ 2 ദിവസം മുന്നേ നമ്മുടെ അമ്പലത്തിൽ വന്നു ധാരാളം ഭക്തന്മാർ, 10ഓളം ബ്രഹ്മചാരി അറ്റ്ലാന്റയിൽ നിന്ന്, അമേരിക്കയിലെ അറ്റ്ലാന്റയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അത് അവരുടെ ഗുരുമഹാരാജിന്റെ വ്യാസപൂർണിമയ്ക്കായിട്ട് വന്നിട്ടുള്ളതായിരുന്നു. അങ്ങനെ ലോകത്തിന്റെ ഏത് മുക്കിലും മൂലയിലും ശ്രീല പ്രഭുപാദരുടെ കാരുണ്യം കൊണ്ട് കൃഷ്ണാബോധം പരിശീലിക്കുവാനായിട്ടുള്ള സാഹചര്യങ്ങളും ഇവിടെ കേരളത്തിലായാൽ തന്നെ ഇപ്പം കാണാം. ധാരാളം സ്ഥലങ്ങളിൽ ചെറിയ ചെറിയ സത്സംഗങ്ങളൊക്കെ ഉണ്ട് അല്ലെ, നാമഹട്ടകളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ കൃഷ്ണാബോധം പരിശീലിക്കുവാനായിട്ട് നമുക്ക് സഹായകരമായിട്ടുള്ളതാണ്. അപ്പോ ഇത് ശ്രീല പ്രഭുപാദരുടെ കാരുണ്യമാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യം ശ്രീല പ്രഭുപാദരിലൂടെ ലഭിക്കുന്നതാണ്. ഇപ്പോ ഇത്രയൊക്കെ സൗകര്യങ്ങൾ ഉണ്ടെങ്കിലും ആൾക്കാർ ഇതൊന്നും സ്വീകരിക്കുന്നില്ല. അതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. 25ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഒരുവന് ജ്ഞാനത്തിന്റെയും കർമ്മത്തിന്റെയും ഫലങ്ങളിൽ നിന്നും മുക്തമായ ഭക്തിത സേവന നിർവഹണത്തിന് ഉചിതമായ സ്ഥലവും സാഹചര്യങ്ങളും ഭാരതവർഷഭൂമി വാഗ്ദാനം ചെയ്യുന്നു. ഒരുവന് ഈ ഭാരതവർഷഭൂമിയിൽ സങ്കീർത്തന യജ്ഞം അനുഷ്ഠിക്കുന്നതിന് ശുദ്ധമായ ഇന്ദ്രിയ അവയവങ്ങളോടെ ഒരു മനുഷ്യ ശരീരം ലഭ്യമായാൽ ആ അവസരം ഉപയോഗിച്ച് ഭക്തിയുത സേവനം സ്വീകരിക്കാത്ത പക്ഷം അവൻ തീർച്ചയായും സ്വതന്ത്രരാക്കപ്പെട്ട ശേഷം അശ്രദ്ധയോടെ വിഹരിച്ച് നടന്ന് അവസാനം വീണ്ടും ഒരു വേട്ടക്കാരന്റെ ബന്ധനത്തിൽ അകപ്പെടുന്ന വന്യമൃഗങ്ങളെയും പക്ഷികളെയും പോലെയും ആയിത്തീരുമെന്നത്.
എന്താ പറയുന്നത്, ഇത്രയൊക്കെ സൗകര്യങ്ങൾ ഉണ്ടായിട്ടും കൃഷ്ണാബോധം സ്വീകരിക്കുന്നില്ലെങ്കിൽ എന്താ പറയുന്നത്, സീരിയസ് ആയിട്ട് കൃഷ്ണാബോധം ചെയ്യുന്നില്ലെങ്കിൽ ഒരാള് ഒരു പക്ഷിയോ അല്ലെ ഒരു മൃഗവോ അപകടത്തിൽപ്പെട്ടിട്ട് അതിനെ രക്ഷിച്ചു കഴിഞ്ഞിട്ട് അത് വീണ്ടും ആ വേട്ടക്കാരന്റെ അടുത്തേക്ക് തന്നെ പോയിട്ട് വീണ്ടും കൂട്ടിലാകപ്പെടുന്നത് പോലെയാണ്. കാട്ടിലുള്ള മൃഗങ്ങളൊക്കെ അവര് സ്വതന്ത്രരാണ്. പല ജീവികളെയും നാട്ടിലൊക്കെ വളർത്തുന്ന നിയമപ്രകാരം പല ജീവികളെയും വളർത്തുന്നതൊക്കെ നിരോധിച്ചു, എങ്കിലും ആൾക്കാരൊക്കെ അല്ലെ അവര് കൂട്ടിലൊക്കെ ആണെങ്കിലും അവര് സുരക്ഷിതരാണ് അല്ലെ. എന്നാൽ കാട്ടിലുള്ളതൊക്കെ എന്താണ്, അവര് സ്വതന്ത്രരാണ്, അവർക്ക് കയറോ കൂടോ ഒന്നുമില്ല അല്ലെ, അവർക്ക് സ്വതന്ത്രമായിട്ട് വിഹരിക്കാം. എന്നാൽ അവരെ അപകടത്തില് പലപ്പോഴും പെടും, വേട്ടക്കാരുടെ ആ വലയിലകപ്പെടും, അവരുടെ കെണിയിലകപ്പെടും എന്ന് പറയും. അതുപോലെയാണ് നമുക്ക് ഭാരതഭൂമിയിൽ ജന്മം ലഭിച്ചു, ഇവിടെ കൃഷ്ണാബോധം പരിശീലിക്കുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്, എന്നിട്ടും നമ്മൾ അനുഷ്ഠിക്കുന്നില്ലെങ്കിൽ എന്താണ്, നമ്മൾ സ്വയം അപകടത്തിലേക്കാണ് പോകുന്നത് അല്ലെ. അതാണ് പൂന്താനം തിരുമേനി ചോദിക്കുന്നത് അല്ലെ, എന്തിന്റെ കുറവാണ് നമുക്ക് എന്നാണ് പൂന്താനം തിരുമേനി ചോദിക്കുന്നത് അല്ലെ. കാലം ഇന്നു കലിയുഗമല്ലയോ, ഭാരതം ഈ പ്രദേശവുമല്ലയോ, നമ്മളെല്ലാം നരന്മാരുമല്ലയോ എന്നാണ്. അതാണ് ദേവന്മാർ പോലും ആഗ്രഹിക്കുന്നു ഭാരതഭൂമിയിൽ ഒരു പുല്ലായിട്ട് ജനിക്കുവാനായിട്ട്, കലിയുഗത്തിൽ ഭാരതഭൂമിയിൽ ഒരു പുല്ലായിട്ട് അല്ലെ. അപ്പൊ പൂന്താനം തിരുമേനി നമുക്കൊക്കെ എന്തിന്റെ കുറവുണ്ടായിട്ടാണ് നമുക്ക് ഭാരതഭൂമിയിൽ, കലിയുഗത്തിലെ ഭാരതഭൂമിയിലെ മനുഷ്യന്റെ ജന്മം തന്നെ ലഭിച്ചു, പുല്ലിന്റെയോ അല്ലെങ്കിൽ മറ്റുള്ള ജീവികളോ അല്ലെ, ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യ ജന്മം ലഭിച്ചിട്ട് നമ്മള് സീരിയസ് ആയിട്ട് ഭഗവാന്റെ തിരുനാമം ജപിക്കാത്ത ഈ ജന്മം പാഴാക്കി കളയുന്നത് എന്തുമാത്രം വേദനാജനകമാണെന്ന്. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാൻ. നേരത്തെ പറഞ്ഞു അമ്പലത്തില് പ്രഭുപാദരുടെ ശിഷ്യന്റെ ക്ലാസ് ആണ്, അപ്പൊ അവിടേക്ക് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോ സൂമില് ക്ലാസ് ഉണ്ടാവും, അപ്പോൾ അത് പങ്കെടുക്കാൻ പറ്റുന്നവരൊക്കെ പങ്കെടുക്കുക. ഓക്കെ, ഭഗവാന്റെ ശുദ്ധഭക്തനായിട്ടുള്ള ശ്രീല പ്രഭുപാദരുടെ ശിഷ്യനാണ്, അപ്പോൾ അവരുടെയൊക്കെ അസോസിയേഷൻ എടുക്കുന്നത് വളരെ നല്ലതാണ്. ഓക്കെ, അപ്പൊ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, എല്ലാവർക്കും നന്ദി. വംശകൽപതരൂപശാകൃപാ സിന്ധുപേവചാപതി ദാനം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമനം. അനന്തകുടി വൈഷ്ണവ വൃന്ദയ്ക്ക് ജയ, ശ്രീല പ്രഭുപാദ് ജയ, ഗുരുമരാജ് ഹരേ കൃഷ്ണ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ജയ, ശ്രീല പ്രഭുപാദ് ഹരേ കൃഷ്ണ. അപ്പൊ എന്തെങ്കിലും പ്രഭുജി, ആ ക്ലാസിന്റെ ലിങ്ക് ഏതാണ് പ്രഭുജി? ലിങ്ക് ഗ്രൂപ്പിലൊന്നും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രഭുജി, താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. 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 ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ആ ലിങ്ക് എന്ന് പറയുന്നത് ടെമ്പിളിൽ നടക്കുന്ന ക്ലാസിന്റെ ലിങ്ക് ലാസ്റ്റ് 3450 എന്നുള്ളതാണ്. അത് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഓരോ ലാംഗ്വേജിലും ട്രാൻസ്ലേഷൻ കേട്ടോ. ഹരേ കൃഷ്ണ. ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ട് പ്രഭുജി. ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? ഓക്കെ, ഹരേ കൃഷ്ണ.